ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബോയോടെ ഒരു മൈക്ക് അൺബോക്സിങ് ചെയ്യുന്നതാണ്. അൺബോക്സിങ് ചെയ്യുന്നതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ യൂട്യൂബേഴ്സൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബ്ലോഗർമാർ, ന്യൂസ് റിപ്പോർട്ടേഴ്സ്, ഈ ക്ലാസ് എടുക്കുന്ന ടീച്ചർമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ് ഈ മൈക്കിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ബോയോടെ മൈക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ്. ഏകദേശം 700 രൂപയാണ് ചാർജ് ഈടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കി. എൻ്റെ കയ്യിൽ ഒരുപാട് മൈക്രോഫോണുകളുണ്ട്, ഒരുപാട് ഹെഡ്സെറ്റുകളുണ്ട്, പലതരം മൈക്കുകളുണ്ട്. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഏറ്റവും അവസാനം ഏറ്റവും നല്ല ക്വാളിറ്റി ഏതാണ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ അൺബോക്സ് ചെയ്ത് നോക്കി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊന്ന് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയുള്ള സേഫ്റ്റിപരമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള റേറ്റിംഗ് ഔട്ട് ഓഫ് 10 ആണ്. ഫ്ലിപ്കാർട്ടിന് ഔട്ട് ഓഫ് 10 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോക്സ് കാണിക്കുന്നത്. ഇതിലെല്ലാ തരം ക്യാമറകളും ലാപ്പും എല്ലാം ഇതിൽ സ്യൂട്ടബിൾ ആണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല BYM1 എന്നാണ് ഇതിൻ്റെ ശരിയായ പേര്. സ്മാർട്ട് ഫോൺ, DSLR, ഓട്ടോ ഓഡിയോ എല്ലാ PC ഇതിലും സെറ്റിങ്സ് ഇത് കണക്ഷൻ പോസിബിൾ ആണ്. ഇതിൻ്റെ ലിസ്റ്റാണ്. ഈ മൈക്രോഫോണിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നോക്കാം. ഏകദേശം ഇതിൽ MRP കൊടുത്തിരിക്കുന്നത് ഈ മൈക്രോഫോണിൻ്റെ MRP കൊടുത്തിരിക്കുന്നത് 1995, ഏകദേശം 2000 രൂപയാണ്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ കൊടുത്തിരിക്കുന്ന റേറ്റ് 700 രൂപയാണ്. 700 അല്ലെങ്കിൽ 750 രൂപ, അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് റേറ്റ്. പിന്നെ ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഈ ബോയോടെ മൈക്ക് തന്നെ എനിക്കൊരു യൂട്യൂബർ സജസ്റ്റ് ചെയ്തതാണ്. ബിൻഷ വ്ളോഗ് എന്നാണ് ആ യൂട്യൂബറിൻ്റെ ചാനലിൻ്റെ പേര്. അദ്ദേഹമാണ് എനിക്കിത് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈയുടെ അവസാനം എൻ്റെ കയ്യിൽ ഈ മൈക്രോഫോൺ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എല്ലാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിനുള്ളിൽ ചെറിയൊരു സഞ്ചിയാണ് കാണുന്നത്. ആ സഞ്ചി ഒക്കെ ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇനിയും ഇതിനുള്ളിൽ 2-3 പേപ്പർ കാണുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസാണ്. ബോയ മൈക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ്. ബോറടിപ്പിക്കുന്നില്ല. കാര്യങ്ങൾ നമുക്ക് പിന്നീട് വായിച്ച് നോക്കാം. ഇത് പേപ്പർ കൂടിയും കാണുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇത് ഈ മൈക്രോഫോണിൻ്റെ വാറണ്ടി കാർഡാണെന്ന് തോന്നുന്നു. വാറണ്ടി കാർഡ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണോ, വാറണ്ടി ഉണ്ടോ എന്ന് നമുക്ക് ഡൗട്ടാണ്. അന്വേഷിച്ച് നോക്കണം. ഓക്കെ, ഇത് അടുത്തതായിട്ട് നമുക്ക് മൈക്കിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക് നോക്കാം. മൈക്ക് ഒക്കെ ഒരുപാട് ലെങ്ത്തുള്ള വയറുകളൊക്കെ ഉണ്ട്. ഇനി എന്താ ഇതിനുള്ളിലുള്ള നോക്കട്ടെ. ഒരുപാട് കവറ്, ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി പൗച്ചാണ്. ബോയോടെ ലെതറൊക്കെ വരുന്നൊരു പൗച്ചാണ്. അപ്പോൾ കവറിൽ ബാറ്ററി, കണക്ടർ, ക്ലിപ്പ്, മൈൻഷീൽഡ്. ഓക്കെ, നമുക്ക് ആദ്യം മൈക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മൈക്കിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം നോക്കാം. ഇതാണ് മൈക്കിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഒരുപാട് ലെങ്ത്തുള്ള വയറുകളാണ്, നല്ല സ്ട്രോങ് ലെങ്ത്തുള്ള വയറുകളാണ്. ഇതാണ് ഇതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇതിൻ്റെ പേരാണ് ഇലക്ട്രിക് കൺജങ്ഷൻ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഒരു ഫോണൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് എല്ലാം നോക്കണം. എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം നോക്കണം. ഒരുപാട് ലെങ്ത്തുള്ള വയറാട്ടോ. നമുക്ക് ഒരുപാട് ലെങ്ത്തിൽ നിന്ന് സംസാരിക്കാം. ക്യാമറ ദൂരെ വെച്ച് നിന്ന് നമുക്ക് അത്രയും ലെങ്ത്തോടെ നമുക്ക് സംസാരിക്കാം. ന്യൂസ് റിപ്പോർട്ടേഴ്സും അല്ലെങ്കിൽ ബ്ലോഗേഴ്സൊക്കെ ഉപയോഗിക്കുന്ന മൈക്കാണ് ഇത് കാണുന്നത്. ഈ കവറിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കവറിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ബാറ്ററിയാണ്. ബാറ്ററി ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ബാറ്ററിയുടെ ആവശ്യം വരുന്നില്ല എന്നാണ് കേട്ടത്. ഇത് ഒരു ക്ലിപ്പാണ്. മൈക്ക് നമ്മളെ ഷർട്ടിൻ്റെ എവിടെയെങ്കിലും കോളറായിട്ട് എവിടെയെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള ക്ലിപ്പാണ്. ഇത് ഒരു ഷീൽഡ് ഫോമാണ്. കാറ്റൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, കാറ്റിൻ്റെ സൗണ്ടൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫോമാണ് ഈ കാണുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒരു കണക്ടറാണ്. ഇതിപ്പോൾ എന്തിനുള്ള കണക്ടറാണെന്നൊരു ഡൗട്ടാണ്. ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇത് കണക്റ്റ് ആവുന്നില്ല. ഇത് കൂടുതലായിട്ടും ആംപ്ലിഫയർ അതുപോലുള്ള വലിയ എന്തെങ്കിലും മൈക്രോഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കുമെന്ന് തോന്നുന്നു. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണം. എന്താണ് ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ്, എന്താ മനസ്സിലായിട്ടില്ല.
ഓക്കെ, നമുക്ക് അടുത്തത് ഇതിന് മൈക്കുകളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ കാണുന്നതാണ് മൈക്ക്, ഫുള്ള് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. മൈക്ക് എന്തായാലും അടിപൊളിയാട്ടോ, കാഴ്ചക്കുണ്ട് കാണാൻ. 700 രൂപയ്ക്ക് ബഡ്ജറ്റിൽ നമുക്ക് നല്ലൊരു മൈക്ക് മേടിക്കാൻ കഴിയുമെന്ന് അറിയുന്നതിന് ലാഭം തന്നെയാണ്. ഇത് നല്ല ക്വാളിറ്റി സാധനം കേട്ടോ, മെറ്റലാണ്, ഒരു പ്രത്യേകതരം മെറ്റലാണ്. ഞാൻ കരുതി പ്ലാസ്റ്റിക് ആയിരിക്കുമെന്ന് കരുതി, ഒരു മെറ്റലാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗത്താണ് എവിടെയാണ് ബാറ്ററി ഇടുന്നത്. ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യണമെന്ന് നോക്കി നോക്കാം. ബാറ്ററി കണക്റ്റ് ആവുന്നില്ല, നല്ല ടൈറ്റാണ്. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പോസിറ്റീവ് നെഗറ്റീവ് ഓക്കെ, ട്രൈ ചെയ്ത് നോക്കട്ടെ. കുറച്ച് പ്രഷർ കൊടുക്കേണ്ടി വരുന്നുണ്ട്, നോക്കാം. ഇല്ലെങ്കിലും ഇത് ബാറ്ററി ആവശ്യം വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ബാറ്ററി കണക്റ്റ് ആയിട്ടുണ്ട്, ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ബാറ്ററിയുടെ ഉപയോഗം ചാർജിലാണ് വർക്ക് ചെയ്യുന്നത് ആരും പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് ഒന്നുകൂടി നോക്കട്ടെ. ഇതിൻ്റെ ഓൺ ഓഫ് എന്ന് പറയുന്നത് ഓഫിൽ സ്മാർട്ട് ഫോൺ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ എടുക്കുമ്പോഴാണ്, വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്, ഓൺ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഓൾറെഡി ഓഫായിട്ട് ഉപയോഗിക്കാം, ഒരു ചാർജിൻ്റെ ആവശ്യമില്ല എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമുക്കില്ലെങ്കിലും റീപ്ലേസ് ചെയ്യുന്ന ബാറ്ററി ഇല്ലെങ്കിലും ഇത് വർക്കിംഗ് ആണ്. പിന്നെ DSLR പോലുള്ള ക്യാമറകളെല്ലാം ഉപയോഗിക്കുമ്പോഴാണ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. വയറൊക്കെ അടിപൊളി വയറാട്ടോ, ഒന്നും ഒരിക്കലും പൊട്ടിപ്പോകാത്ത വയറുകളാണ്, നല്ല സ്ട്രോങ് വയറുകളാണ്. ഇതിൻ്റെ ഒരു ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ഒരു പിന്ന് വരുന്നത്. എല്ലാം ഹൈ ക്വാളിറ്റി ആണ്, ഒന്നും മോശമാക്കി ഒന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ലെതറായിട്ടുള്ളൊരു പൗച്ച് വന്നിട്ടുണ്ട്, ലെതറാണ്. ബോയാണൊക്കെ കഴിച്ച് അടിപൊളിയാണ്. നമുക്ക് ഇതിൻ്റെ ഓരോരോ മൈക്കുകൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ബ്ലൂടൂത്ത് ഒരു ഹെഡ്സെറ്റാണ്, മൈക്രോഫോണാണ്. ഇത് കണക്ട് ചെയ്തിട്ട് ഇതിൽ നല്ല സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. എത്രത്തോളം എഫക്റ്റബിൾ ആണെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ കേൾക്കുന്നത് മൊത്തം ഈ മൈക്രോഫോൺ ഉപയോഗിച്ചിട്ടാണ്, ബ്ലൂടൂത്ത് വെച്ചിട്ടുള്ള മൈക്രോഫോൺ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അടുത്തതായിട്ട് സാധാരണ രീതിയിലുള്ള ഒരു മൈക്കാണ്. ആ മൈക്ക് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അടുത്തതായിട്ട് JBLൻ്റെ ഒരു ഹെഡ്സെറ്റാണ്. JBLൻ്റെ ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് എല്ലാ വ്ളോഗിനും വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. വോയിസ് ഓവർ അടിപൊളി ഹെഡ്സെറ്റാണ്. ഏകദേശം ആ ബോയുടെ മൈക്കിന് അതിനേക്കാൾ കൂടുതൽ ഇതിന് റേറ്റ് വരുന്നുണ്ട്. അത് വെച്ച് സംസാരിക്കുന്ന എഫക്റ്റുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ അടുത്തതായിട്ട് കമ്പനി തന്ന ഒരു ഹെഡ്സെറ്റാണ്, വിവോയുടെ ഹെഡ്സെറ്റാണ്. അടിപൊളി ഹെഡ്സെറ്റാണ്, കുഴപ്പമില്ല. അത് വെച്ച് സംസാരിക്കുമ്പോൾ കിട്ടുന്ന സൗണ്ടാണ്, ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് മുമ്പ് ഞാൻ കൊടുത്തിരുന്ന വീഡിയോയുടെ വോയിസ് ഓവർ മൊത്തമായിട്ടും ബോയുടെ മൈക്ക് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്തിരുന്നത് ബോയുടെ മൈക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം എഫക്റ്റീവാണ് ഈ മൈക്ക് എന്ന്. പിന്നെ ഈ മൈക്ക് കണക്ട് ചെയ്യുമ്പോൾ, സ്മാർട്ട് ഫോണിൽ കണക്ട് ചെയ്യുമ്പോൾ ഒരു ഐക്കൺ എനേബിൾ ചെയ്യാനുണ്ട്, ഒരു ഗൂഗിളിൻ്റെ തന്നെ ഐക്കൺ എനേബിൾ ചെയ്യാനുണ്ട്. ഇതിന് ചെയ്താൽ മാത്രമേ ഈ മൈക്ക് വർക്കിംഗ് ആവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. അടുത്ത വീഡിയോയുമായി നിങ്ങൾ മുന്നിലെത്തുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.